അങ്ങനെ ഞങ്ങൾ ഐക്യയിൽ പോയി തിരിച്ചു വന്നു, വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മേടിച്ച സാധനങ്ങളാണ് ഇരിക്കുന്നത്. അധികം സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ മേടിച്ച സാധനങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ബൗളാണ്. ഇതിൽ ഭക്ഷണ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ ഇതിൻ്റെ ഡിസൈൻ കണ്ടിട്ട് ഞാൻ മേടിച്ചതാണ്. ഇങ്ങനെ ഫ്ലവറിൻ്റെ ഡിസൈനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം മേടിച്ചാണ് ഈ ബൗള്. അടുത്തത് നമ്മൾ സാധനങ്ങളൊക്കെ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കില്ലേ. അപ്പോൾ നമുക്ക് സ്റ്റീം ചെയ്യുന്ന പാത്രത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഇതിൽ സാധനങ്ങളാക്കി നമുക്ക് ഇറക്കി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വലിപ്പം വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് സാധനങ്ങൾ അല്ലെങ്കിൽ കൂടുതലാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ വലുതാക്കി എടുക്കാം. കണ്ടില്ലേ, ഇത്ര നമുക്ക് വലുതാക്കാം. അല്ലെങ്കിൽ കുറച്ച് സാധനങ്ങളാണെങ്കിൽ ഇത് ഇതേപോലെ നമുക്ക് ചെറുതാക്കി എടുക്കാം. പിന്നെ മേടിച്ചത് ഇത് ഞാൻ കുറേ നാളായി കടകളിൽ അന്വേഷിച്ചെടുക്കായിരുന്നു. ഈ ചെറിയ ബോട്ടിൽ ഇതുപോലെ തരുന്ന എനിക്ക് ആവശ്യം, വലുതൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പം നമുക്ക് ഇത് തുറന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് സാധനങ്ങൾ ഇടാം. അത് കുരുമുളക് ക്രഷ് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലിടാം. നമുക്ക് ഇങ്ങനെ പിടിച്ച് തിരിച്ചാൽ മതി. അപ്പോൾ അത് പൊടിയായിട്ട് ഇങ്ങനെ വീഴും. ഭയങ്കര ചെറുതുമാണ്, നമുക്ക് കയ്യിൽ പിടിക്കാനൊക്കെ എളുപ്പമാണ്. അത് കാരണം ഇത് മേടിച്ചു. പിന്നെ അടുത്തത് മേടിച്ചത് ഈ സ്പാറ്റുല. അപ്പം ഇതിൻ്റെ കളറ് കണ്ടിട്ടാണ് ഞാൻ പ്രധാനമായിട്ട് മേടിക്കാൻ കാരണം. നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കേക്കിൻ്റെ മിക്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്ത് ഫോൾഡ് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നോക്കിയപ്പോൾ വേറൊരു കളറും എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്. അപ്പോൾ അത് കാരണം അത് മേടിച്ചു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ബ്രഷ്, നമ്മൾ ഈ എഗ് പപ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എഗ്ഗൊക്കെ അതിൻ്റെ മുകളിൽ ഇതാക്കാനായിട്ട് ഉപയോഗിക്കില്ലേ, അതും ഈ കളറിലാണ് മേടിച്ചത്. പിന്നെ മേടിച്ചത് ഈ ബൗളാണ്. ഇത് നമുക്ക് കേക്ക് ഉണ്ടാക്കാനും പിന്നെ ഈ ഇത് കേക്ക് ഉണ്ടാക്കാനും പിന്നെ പൈയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ കണ്ടപ്പോൾ ഇത് മേടിച്ചു. പിന്നെ മേടിച്ചത് ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്ന കപ്പ് കേക്ക് ഉണ്ടാക്കുന്ന മോൾഡുകളാണ്. ഇത് 6 ഉണ്ട്. 6 സെറ്റാണ്. ഇതുപോലെ 6 ഒരു സെറ്റ് അത് മേടിച്ചു. പിന്നെ മേടിച്ചത് കട്ടിംഗ് ബോർഡ്. നമുക്ക് സാധനങ്ങളൊക്കെ ചോപ്പ് ചെയ്യാനായിട്ട് ഇതിനുള്ളിൽ വെച്ച് നമുക്ക് ചോപ്പ് ചെയ്യാം. ഇതും ഒരു സെറ്റ് തന്നെയാണ്. 3 ഒരു സെറ്റ്, 3 കളറുകൾ. ചെറുതുമാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് മേടിച്ചു. പിന്നെ ഇതിന് മേടിച്ചതാണ് നമ്മൾ കത്തിയൊക്കെ മുറിച്ച് കൂട്ടുന്ന സാധനങ്ങൾ. അത് മേടിച്ചു. ഈ കാണുന്ന ഇവിടെ വെച്ച് നൈഫ് ഷാർപ്പനർ മേടിച്ചു. ഇവിടെ വെച്ചിട്ട് നമുക്ക് നൈഫൊക്കെ ഷാർപ്പൻ ചെയ്യാം. ഇത് വളരെ ചെറുതാണ്, അത് കാരണമാണ് ഇതൊക്കെ മേടിച്ചത്. അധികം സ്പേസ് ഒന്നും എടുക്കില്ലല്ലോ. ഇതേപോലത്തെ ഇതിൻ്റെ വലുത് ലുലുവിൽ കണ്ടിട്ടുണ്ട് ഞാൻ, പക്ഷേ ഐക്കയിൽ പോയപ്പോൾ ഇത് കണ്ടപ്പോൾ മേടിച്ചു മാത്രം. പിന്നെ മേടിച്ചത് ബാറ്ററി. എൻ്റെ ഹസ്ബൻഡ് മേടിച്ചാണ് കേട്ടോ ബാറ്ററി. ഞാൻ കണ്ടില്ല അതെടുത്തത്, അത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മേടിച്ചത് ഈ കാൻഡിലൊക്കെ വെക്കാനായിട്ട്, കാൻഡിൽ ഹോൾഡർ എന്നല്ല പറയുക അത്. അപ്പോൾ ഇതിൽ കത്തിച്ച് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ അതിന് കാൻഡിലുകളും മേടിച്ചിട്ടുണ്ട്. 2 സെറ്റ് കാൻഡിൽ മേടിച്ചിട്ടുണ്ട്. ഇത് ബാൻഡിയാണ് ഇതിൻ്റെ സ്മെല്ല് വരിക, ഇത് കത്തിച്ചാൽ. പിന്നെ ഇത് നട്ട്മഗിൻ്റെ, അങ്ങനത്തെ 2 മേടിച്ചു. ഇതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു കാൻഡിൽ എടുത്ത് ഇതിൽ നമുക്ക് കത്തിച്ച് വയ്ക്കാം. പിന്നെ മേടിച്ചത് ലൈറ്റാണ്. ഇത് നമുക്ക് മൊബൈൽ ചാർജർ ഉണ്ടല്ലോ, അതിൽ കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. USB ചാർജർ ഉണ്ടല്ലോ, USB കണക്ട് ചെയ്യുന്ന പോലെ, അതുപോലെ നമുക്ക് ചെയ്യാം. അങ്ങനത്തെ 2 ലൈറ്റുകൾ എടുത്തിട്ടുണ്ട്. പിന്നുള്ളത് മേടിച്ചത് ഇതാണ്. നമ്മുടെ ലേഡീസിൻ്റെ കയ്യിലൊക്കെ ഉണ്ടാവുന്ന ഇടാം, നമുക്ക് ഓരോരോ ഷോളുകളായിട്ട് ഇങ്ങനെ ഇടാം. ഇത് 18 എണ്ണം നമുക്ക് ഇടാൻ പറ്റും. അങ്ങനെ അത് മേടിച്ചു. പിന്നെ മേടിച്ചത്
പിന്നെ മേടിച്ചത് ഇതാണ്. ഇത് നമുക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ പീൽ ചെയ്യണ പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ആപ്പിളിൻ്റെ സെൻട്രൽ ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ സ്കൂപ്പ് ചെയ്ത് ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇതും അങ്ങനെ ഇതിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അത് മേടിച്ചു. പിന്നെ മേടിച്ചത് ഒരു ബോട്ടിൽ. ഇതിപ്പോൾ എല്ലാവരുടെ കയ്യിലുണ്ടാവും ഈ ബോട്ടിൽ. നമുക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കിയാൽ ഇട്ട് വയ്ക്കാം. നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം. ഇത് കഴിഞ്ഞാൽ നമുക്ക് അടച്ചു വയ്ക്കാം. വേറൊന്നും കിടക്കില്ല. അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ടേബിളിൻ്റെ മുകളിലൊക്കെ നല്ല രസമാണ്. മേടിച്ചു. പിന്നെ മേടിച്ചത് നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനം, കത്തി. ഇതൊരു അത്യാവശ്യം വലിപ്പമുള്ളതും മേടിച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കത്തിയും മേടിച്ചിട്ടുണ്ട്. പിന്നെ ചെറുതൊരെണ്ണം മേടിച്ചിട്ടുണ്ട്. എനിക്ക് ചെറിയ കത്തി കൊണ്ട് അരിയാനാണ്, പച്ചക്കറി അരിയാനാണ് ഇഷ്ടം. അപ്പോൾ ഒന്ന് വലുതും കുറച്ച് വലുതും മേടിച്ചു. ഇത് നമുക്കൊക്കെ ഏറ്റവും ആവശ്യമുള്ള സാധനമാണല്ലോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇത്ര സാധനങ്ങളാണ് ഞാൻ മേടിച്ചത്. വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അധികം വലിയൊന്നും ഇല്ലാത്ത സാധനങ്ങളാണ് മേടിച്ചത്. ഓക്കെ, ഇതൊക്കെയാണ് മേടിച്ച സാധനങ്ങൾ. ഇതൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ് അല്ലേ? എല്ലാവർക്കും അത്യാവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഐക്കയിൽ പോകുമ്പോൾ ഇതൊക്കെ നോക്കുക. ഈ കാൻഡിലുകൾ എന്തായാലും ഐക്കയിൽ പോകുമ്പോൾ മേടിക്കണം. കാരണം നമ്മുടെ കിച്ചണിലൊക്കെ നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഇത് കത്തിച്ച് വയ്ക്കുകയാണെങ്കിൽ ആ പൊട്ട സ്മെല്ലൊക്കെ പോയി നല്ലൊരു സ്മെല്ലാവും. നമ്മുടെ വീടിൻ്റെ ഉള്ളിലും റൂമുകളുടെ ഉള്ളിലും ഒക്കെ നമുക്ക് കത്തിച്ച് വയ്ക്കാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.